ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മൊബൈൽ ഫോണിലാവട്ടെ ന്യൂസ് പേപ്പേഴ്സിലാവട്ടെ എപ്പോഴും ഒരു വാർത്തയായിട്ട് കേൾക്കുന്നതാണ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉണ്ടായ കുട്ടികളുടെ മരണം. ഇതിന് കാരണക്കാരനായതെന്ന് പറഞ്ഞാൽ കഫ് സിറപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഹെൽത്ത് മിനിസ്ട്രി ഈ ചില കഫ് സിറപ്പുകൾ നിരോധിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിൽ ഉണ്ടായെന്ന് പറഞ്ഞാൽ കോൾഡ്രിഫ് എന്ന് പറയുന്ന കഫ് സിറപ്പ്. ഈ കഫ് സിറപ്പിൽ അടങ്ങിയിട്ടുള്ള ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു കോമ്പോണന്റ്, ഇത് ശരിക്കും ഇത് തിന്നറായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് അത് സിറപ്പ് ലിക്വിഡായി തന്നെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അവര് കുറച്ച് അധികം അളവിൽ തന്നെ ഉപയോഗിച്ചതാണ് കണ്ടെത്തിയിരിക്കുന്ന കുട്ടികളുടെ മരണത്തിന്, കിഡ്നി ഫെയിലിയറിനും ഒക്കെ കാരണമായത്. രാജസ്ഥാനിൽ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഡെക്സ്ട്രോമെഥർഫൻ എന്ന് പറയുന്ന കണ്ടന്റ് വരുന്ന സിറപ്പുകൾ 2 വയസ്സിന് താഴെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. കുട്ടികളിൽ കൊടുക്കുകയും അവർക്കത് അമിതമായ ഓവർഡോസേജ് പോവുകയും ചെയ്തതാണ് അവിടെ ഉണ്ടായ മരണകാരണം. അപ്പോൾ എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾക്ക് നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം കഫ് സിറപ്പ് മേടിക്കുക. കാര്യം കഫ് സിറപ്പ് എന്ന് പറയുന്നത് ഒരു 10ഓളം ടൈപ്സ് കഫ് സിറപ്സ് ഉണ്ട്. ഈ കഫ് അല്ലെങ്കിൽ ചുമ എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് രോഗലക്ഷണമാണ്. നിങ്ങൾ ഓവർ ദ കൗണ്ടർ ഒരു കഫ് സിറപ്പ് മേടിച്ചു കൊടുത്താൽ നിങ്ങൾ അതിന്റെ സിംറ്റംസ് മാത്രമാണ് സപ്രസ് ചെയ്യുന്നത്, അസുഖം അവിടെ മാറുന്നില്ല. നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഇത് ഏത് തരത്തിലുള്ള ചുമയാണ്, വരണ്ട ചുമയാണോ, കഫമുള്ള ചുമയാണോ, അലർജി ചുമയാണോ എന്നറിഞ്ഞ് നിങ്ങളുടെ ഡോക്ടർ അതിനെ ചികിത്സിക്കുന്നതാണ്. അതുപോലെ തന്നെ പേരൻസ് ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ, വീട്ടിൽ ഓൾറെഡി ഇരിക്കുന്ന സിറപ്പ് അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കുട്ടിക്ക് വാങ്ങിച്ച മരുന്ന് അതിന്ന് എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ കൃത്യമായ ഡോസ് ഇല്ലാണ്ട് കൊടുക്കുക, അതെല്ലാം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.